എനിക്ക് 15 വയസ്സുള്ളപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ എൻ്റെ തൊഴിൽ കണ്ടെത്തി, എനിക്ക് ഒരു എഴുത്തുകാരനാകണം. എൻ്റെ കുട്ടി, അമ്മ വേദനയോടെ പറഞ്ഞു, നിൻ്റെ അച്ഛൻ ഒരു എഞ്ചിനീയറാണ്. അദ്ദേഹം ലോകത്തെക്കുറിച്ച് വ്യക്തമായ വീക്ഷണമുള്ള, യുക്തിബോധമുള്ള ഒരു വ്യക്തിയാണ്. ഒരു എഴുത്തുകാരൻ എന്നാൽ എന്താണെന്ന് സത്യത്തിൽ നിനക്കറിയുമോ? പുസ്തകങ്ങൾ രചിക്കുന്ന ഒരാൾ. നിൻ്റെ അമ്മാവൻ ഹറോൾഡോ ഒരു ഡോക്ടറാണ്. പുസ്തകങ്ങൾ എഴുതുന്നുമുണ്ട്, ചിലത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നീ എഞ്ചിനീയറിംഗ് പഠിച്ചാൽ നിൻ്റെ ഒഴിവു സമയങ്ങളിൽ നിനക്ക് എഴുതുകയോ ആവാം. അല്ലമ്മ, എനിക്ക് എഴുത്തുകാരനാകണം. പുസ്തകങ്ങൾ രചിക്കുന്ന എഞ്ചിനീയറല്ല. എന്നാൽ നീ എന്നെങ്കിലും ഒരു എഴുത്തുകാരനെ കണ്ടിട്ടുണ്ടോ? കണ്ടുമുട്ടിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല, ഫോട്ടോകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരെഴുത്തുകാരൻ എന്നാൽ യഥാർത്ഥത്തിൽ എന്താണെന്ന് നിനക്കറിയില്ല എന്നിരിക്കെ നീയൊരു എഴുത്തുകാരനാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? പ്രിയമുള്ളവരെ, ഈ പുസ്തക പരിചയ യാത്രയിൽ ഇതിനു മുമ്പ് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾ തന്ന നിർലോഭമായ സ്നേഹങ്ങളെ തുടർന്നാണ് വീണ്ടും ഇത്തരത്തിൽ നിങ്ങളുടെ മുമ്പിൽ വരാനുള്ള പ്രചോദനവും ധൈര്യവും കിട്ടിയത്. ശരിതെറ്റുകൾക്കപ്പുറം ഒരു വിശാലമായ സ്ഥലമുണ്ട്. ശരിയുടെയും തെറ്റിൻ്റെയും ഇടയിൽ അവിടുന്ന് അകന്ന് നടന്ന് വേറൊരിടത്തേക്ക് ചെന്നാൽ ആ വിശാല സ്ഥലത്ത് നമുക്ക് ഒരുമിച്ചിരിക്കാനാകും. അതിനെക്കുറിച്ച് തന്നെയാണ് പുഴ ഒഴുകുന്നത് പോലെ, ലൈക്ക് ദ ഫ്ലോയിങ് റിവർ എന്ന ഗംഭീരമായ ഒരു പുസ്തകം പൗലോ കൊയ്ലോ എന്ന് പറയുന്ന വിസ്തൃത എഴുത്തുകാരൻ നമ്മളെ പരിചയപ്പെടുത്തുന്നത്. എവിടെയാണ് ശരിതെറ്റുകൾക്കിടയിൽ ഒരു വിശാലമായ സ്ഥലമുള്ളത്? അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം ഒരു കഥയല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ചിന്തകളുടെ റിഫ്ലക്ഷനാണ്. ഒരു മനുഷ്യൻ ഒരു പുസ്തകം വായിക്കുമ്പോൾ മറ്റൊരു ജീവിതം കൂടിയാണ് സാധ്യമാക്കുന്നത്. നമുക്കെല്ലാം ഒരു ജീവിതമാണുള്ളത്. ഒരു പുസ്തകം നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് 2 ജീവിതമാകുന്നു. നിങ്ങൾ 100 പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് 101 ജീവിതം ഉണ്ടാകുന്നു. 100 പുസ്തകങ്ങളിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ജീവിതവും നിങ്ങളുടെ സ്വന്തം ജീവിതവും. അതുകൊണ്ട് ഓരോ പുസ്തക വായനയും ഓരോ പുതിയ ജീവിതമാണ് സാധ്യമാക്കുന്നത്. പക്ഷേ ഒരു പുസ്തകം നിങ്ങൾക്കൊരു ജീവിതമാണ് നൽകുന്നതെങ്കിൽ 100ഓളം ജീവിതങ്ങൾ നൽകുന്ന ഒരു പുസ്തകമാണ് ഒഴുകുന്ന പുഴ പോലെ എന്ന ലൈക്ക് ദ ഫ്ലോയിങ് റിവർ എന്ന ഈ വിസ്തൃതമായ ഗ്രന്ഥം. പൗലോ കൊയ്ലോ ഓർക്കുമ്പോൾ മറ്റു പല പുസ്തകങ്ങളുമാണ് നമ്മുടെ മനസ്സിൽ ആദ്യം തന്നെ ഓടിയെത്തുന്നത്. പക്ഷേ ഈ പുസ്തകം നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്താൻ എന്നെ പ്രേരിപ്പിച്ച ഘടകം ജീവിതത്തെ മറ്റൊരു രീതിയിൽ നോക്കിക്കാണാൻ. നിങ്ങൾ ഒരു പുതിയ ഇടത്തേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ചെല്ലുന്ന ആ ഇടം നിങ്ങൾ സന്ദർശിക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഡൽഹിയിൽ പോകുന്നു എന്നിരിക്കട്ടെ, ഡൽഹിയിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ആദ്യം തന്നെ പുരാന കില കാണാൻ പോകും, അല്ലെങ്കിൽ റെഡ് ഫോർട്ട് കാണാൻ പോകും, അല്ലെങ്കിൽ അവിടെ നിന്ന് 500 കിലോമീറ്റർ ദൂരെയുള്ള താജ്മഹൽ കാണാൻ പോകും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചരിത്ര മോണുമെൻറ്റുകളും മ്യൂസിയംസും കണ്ടിട്ട് നിങ്ങളൊരു നാട് കാണും. പൗലോ കൊയ്ലോ പറയുന്നത്, ഒരിടത്തേക്ക് നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ ആ ഇടത്തിൻ്റെ ഭൂതകാലത്തിലേക്കല്ല നിങ്ങൾ ചെന്നിറങ്ങേണ്ടത്, ആ ഇടത്തിൻ്റെ പ്രസൻറ്റിലേക്ക് ചെന്നിറങ്ങണം. നിങ്ങൾ ആ നാട്ടിലെ തെരുവിലേക്ക് ഇറങ്ങണം. ആ നാട്ടിൽ അന്ന് ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ അവരുടെ ജീവിതങ്ങളെക്കുറിച്ച് സംസാരിക്കണം. അവർക്കിടയിൽ ജീവിച്ച് അവരെ അറിയണം. അല്ലാതെ നിങ്ങൾ മ്യൂസിയങ്ങൾ സന്ദർശിക്കരുതെന്ന് അദ്ദേഹം പറയുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ? എന്തുകൊണ്ടാണ് നിങ്ങൾ ജീവിതത്തെ ഇന്നിൻ്റെ യാഥാർത്ഥ്യങ്ങളോട് ഒട്ടിച്ച് വായിക്കണം എന്ന് വളരെ കൃത്യമായി പൗലോ കൊയ്ലോ വരച്ചു വെക്കുന്നത്? അദ്ദേഹം ജീവിതത്തെ ഈ പുസ്തകത്തിൽ 2-3 കഥകളിലൂടെ, വളരെ ചെറിയ കഥകളിലൂടെ വിവക്ഷിക്കുന്നുണ്ട്. 200ഓളം ചെറു സംഭവങ്ങൾ. ആ സംഭവങ്ങളെയാണ് ചിലപ്പോൾ 2 വരിയിൽ, ചിലപ്പോൾ 2 പേജിൽ, ചിലപ്പോൾ 4 പേജിൽ, അല്ലെങ്കിൽ 4 വരിയിൽ, അതിലൊന്നിനും അപ്പുറത്തേക്ക് ഈ പുസ്തകത്തിൽ ഒന്നും തന്നെ കടന്നു പോകുന്നില്ല. ദീർഘമായ ഒന്നും ഈ പുസ്തകത്തിൽ എത്തിച്ചേരുന്നുമില്ല. മറിച്ച് 2 വരികൾ നിങ്ങൾക്ക് ചിലപ്പോൾ വലിയ സാധ്യതകളെ തുറന്നിട്ട് തരും. ഒരു മരം ഒരു പുഴയോരത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ആ മരവും വെള്ളം കുടിക്കുന്നുണ്ട്, ആ മരത്തിലിരിക്കുന്ന കിളിയും വെള്ളം കുടിക്കുന്നുണ്ട്. കിളിക്ക് വെള്ളം കുടിക്കാൻ പറന്നു പോകണം. മരത്തിൽ നിന്ന് പറന്ന് ആ കിളി വെള്ളം കുടിച്ച് തിരിച്ച് മരത്തിൽ വരും. മരം തൻ്റെ വേരുകൾ നീട്ടി
ആ പുഴയോളം എത്തിച്ച് ആ വേരിലൂടെ ആ പുഴയിലെ തന്നെ വെള്ളം കുടിച്ച് മരവും സംതൃപ്തി അടയും. മരമായാലും കിളിയായാലും കുടിക്കുന്ന വെള്ളം ഒന്ന് തന്നെയാണ്. പക്ഷേ അവരുടെ കുടിക്കാനുള്ള യാത്രകൾ 2 തരത്തിലാണ്. ഒന്ന് ആകാശത്തിലൂടെ പറന്ന് അത് ആ പുഴയിലെത്തി വെള്ളം കുടിക്കുമ്പോൾ, മറ്റൊന്ന് ഭൂമിയിലൂടെ തൻ്റെ വേരുകൾ പായിച്ച് അതേ പുഴയിൽ ചെന്ന് വെള്ളം കുടിച്ച് തിരിച്ചു വരും. അദ്ദേഹത്തിൻ്റെ രസകരമായ ഒരു വിവരണം ഒരു ഗാർഡനെ കുറിച്ചാണ്. ഒരു ദിവസം ഒരു ഗാർഡനിൽ അദ്ദേഹം ഇരിക്കുന്ന സമയത്ത്, ഈ പുസ്തകത്തിലൊരു ചെറിയ ഭാഗമാണ്, ഒരു ഗാർഡനിലിരുന്ന് അദ്ദേഹം ആ ഗാർഡനിലെ ചെടികൾ വെട്ടിയൊരുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ ഗാർഡനിലെ ചെടികൾ വെട്ടിയൊരുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്നൊരു തോന്നലുണ്ടാകുന്നു. എന്തിനാണ് ഈ ചെടികൾ വെട്ടിയൊരുക്കുന്നത്? ഒരു ചെറിയ ആൽവത്തിനുള്ളിൽ ഒരു വലിയ വടവൃക്ഷത്തിൻ്റെ അനാട്ടമി ഒളിഞ്ഞിരിപ്പുണ്ട്. അതുപോലെ ഈ ചെടികൾക്കെല്ലാം സ്വതന്ത്രമായി കാലങ്ങൾ കൊണ്ട് വളർന്ന് പരിണാമങ്ങൾ സംബന്ധിച്ച് എത്തിച്ചേർന്ന ഈ ചെടിയെ ഞാൻ വീണ്ടും വെട്ടിയൊരുക്കി എന്തിനാണ് എൻ്റെ വീടിൻ്റെ പാകത്തിന് ഒരുക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഈ ചെടിയെ അങ്ങ് വളരാൻ വിട്ടുകൂടെ? അദ്ദേഹം വളരെ കൃത്യമായ ചെടിയെ വളരാൻ വിടുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് അവിടെ ഇരുന്ന് അത് വെട്ടണ്ട എന്ന് തീരുമാനിച്ച് ആ ഗാർഡനിൽ പൂർണ്ണമായിട്ടും ആ ഗാർഡനെ സ്വതസിദ്ധമായി വളരാൻ അനുവദിക്കാൻ എന്ന് തീരുമാനിച്ച് പിൻവാങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് അടുത്തൊരു ചിന്ത വരുന്നു. ഈ വീട്ടുമുറ്റത്ത് ഒരു ഗാർഡനർ എത്ര കഷ്ടപ്പെട്ടായിരിക്കാം ഈ പൂന്തോട്ടം ഉണ്ടാക്കിയിരിക്കുക. അയാൾ ഒരുക്കിയ ആ പൂന്തോട്ടത്തെ ഇങ്ങനെ കാടുപിടുക്കാൻ അനുവദിച്ച് ഞാൻ അതിനെ നശിപ്പിക്കേണ്ടതുണ്ടോ എന്ന രണ്ടാമത്തൊരു ചോദ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരുന്നു. ഒരു ജീവിതത്തിൽ തന്നെ ഒരു ചെടിയെ വളരാൻ അനുവദിക്കുക അല്ലെങ്കിൽ അതിനെ വെട്ടിയൊരുക്കുക എന്ന 2 ചിന്തകളെ ഒരേ സമയം അദ്ദേഹം മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. അവസാനം അതിനെ വെട്ടിയൊരുക്കൽ തന്നെയാണ് ശരി എന്ന് വിചാരിച്ച് അദ്ദേഹം അത് വെട്ടിയൊരുക്കുകയാണ്. അതിൻ്റെ ശരി തെറ്റുകൾക്ക് നമ്മൾ പോകണ്ട. പക്ഷേ നമ്മുടെ ഉള്ളിലേക്ക് ശരി തെറ്റുകൾക്കപ്പുറം വിശാലമായൊരു ഇടമുണ്ടെന്നും ആ വിശാലമായ ഇടത്ത് നമുക്ക് കൂടിയിരിക്കാൻ പറ്റുമെന്നുള്ള വലിയൊരു ചിന്തയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഒരു മുത്തശ്ശി, ആ മുത്തശ്ശിയുടെ മുമ്പിലിരുന്ന് ഒരു കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, മുത്തശ്ശി എന്നെക്കുറിച്ചാണോ എഴുതുന്നത്? അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അല്ല, ഞാൻ നിന്നെക്കുറിച്ചല്ല എഴുതുന്നത്. പിന്നെ എന്താണ് എഴുതുന്നത്? മുത്തശ്ശി പറഞ്ഞു, നിന്നെക്കുറിച്ച് എന്തെഴുതുന്നു എന്നത് ഒരു പ്രധാന കാര്യമല്ല, ഞാൻ എന്തുകൊണ്ടാണ് നിന്നെക്കുറിച്ച് എഴുതുന്നത് എന്നതാണ് പ്രാധാന്യം. എന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? എന്താണ് അത്? ഈ പെൻസിലാണത്. ഈ പെൻസില് ചില പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. എന്താണ് പെൻസിലിൻ്റെ പ്രത്യേകത? പെൻസിലിൻ്റെ പുറത്ത് കാണുന്ന ആ മരക്കഷ്ണത്തിന് യാതൊരുവിധ പ്രാധാന്യവും ഇല്ല എന്നതാണ്. ആ പുറത്ത് കാണുന്ന മരക്കഷ്ണത്തിന് യാതൊരുവിധ പ്രാധാന്യവുമില്ല. പിന്നെ എന്തിലാണ് പ്രാധാന്യമുള്ളത്? അതിനുള്ളിലുള്ള ഗ്രാഫൈറ്റിലാണ് പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് ഒരു പെൻസിലിൻ്റെ ഉൾക്കാമ്പിനാണ് പ്രാധാന്യം. അതിൻ്റെ പുറത്തുള്ള ആ ഒരു മരത്തിൻ്റെ പുറന്തോടിന് യാതൊരുവിധ പ്രാധാന്യമില്ല. അതാണ് പെൻസിൽ നൽകുന്ന ഒന്നാമത്തെ സന്ദേശം. രണ്ടാമതെന്താണ്? മുത്തശ്ശി പറയുകയാണ്, രണ്ടാമത്തെ സന്ദേശം, പെൻസിൽ നിനക്ക് എഴുതണമെങ്കിൽ അതിനെ ഷാർപ്പൺ ചെയ്യണം, അതിനെ നിനക്ക് വേദനിപ്പിക്കണം. ആ പെൻസിൽ ശക്തമായിട്ട് ചെത്തി ഒരുക്കിയാൽ മാത്രമേ നിനക്ക് എഴുതാൻ പറ്റുള്ളൂ. കുട്ടി ഇങ്ങനെ നോക്കി, ചെത്തി ഒരുക്കിയാൽ എഴുതാൻ പറ്റുമോ? ചെത്തി ഒരുക്കിയാൽ എഴുതാൻ പറ്റും. പക്ഷേ നീ എഴുതിക്കൊണ്ടിരിക്കുകയല്ലേ, അത് വീണ്ടും അതിൻ്റെ മുന ചെറുതാകും. അപ്പോൾ നിനക്ക് വീണ്ടും ചെത്തിയൊരുക്കേണ്ടി വരും. അങ്ങനെ നിരന്തരമായി ചെത്തിയൊരുക്കിയാൽ മാത്രമേ, നിരന്തരമായി നിന്നെ തന്നെ പീഡിപ്പിച്ചാൽ മാത്രമേ, നിരന്തരമായി നിന്നെ വേദനിപ്പിച്ചാൽ മാത്രമേ നിനക്ക് എഴുത്ത് സാധ്യമാവുകയുള്ളൂ എന്ന രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താ? ഒരു സംശയവും വിചാരിക്കേണ്ട. ഒന്നാമത്തെ കാര്യം ആ ഗ്രാഫൈറ്റിലാണ് പ്രാധാന്യം. രണ്ടാമത്തെ കാര്യം ആ ഗ്രാഫൈറ്റിലുള്ള ആ ഭാഗത്ത് നിങ്ങൾക്ക് ചെത്തി മുന കൂർപ്പിച്ചാൽ മാത്രമേ എഴുതാൻ പറ്റുകയുള്ളൂ. അങ്ങനെ മുന കൂർപ്പിച്ച് ചെത്തി ഒരുക്കുന്ന ആ പെൻസില് മറ്റൊരു കാര്യത്തിനും കൂടി നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായി, അത് പെൻസിലിൻ്റെ പുറകിൽ പിടിച്ചിരിക്കുന്ന ആളുടെ കൈകളാണ് അത് എന്തെഴുതണമെന്ന് തീരുമാനിക്കുന്നത്, പെൻസിലല്ല എന്നുകൂടി മനസ്സിലാക്കണമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ അദ്ദേഹം ഒരു മിറാക്കിളിനെ വിശ്വസിക്കുന്ന മനുഷ്യൻ എന്ന തലത്തിലേക്ക് ഒരുപാട് വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അത്തരം വ്യാഖ്യാനങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതില്ല. മറിച്ച് ആ ഓരോ മനുഷ്യൻ്റെയും ജീവിതം അവനിൽ മാത്രം കേന്ദ്രീകൃതമല്ല എന്ന വലിയൊരു തത്വം, അവൻ സമൂഹജീവിയാണെന്നുള്ളൊരു തത്വവും അതിൻ്റെ അകത്ത് അന്തർലീനമായിരിക്കുന്നുണ്ട്, ഒരു സംശയവുമില്ല. അതുകൊണ്ട് പെൻസിൽ മറ്റൊരാളുടെ കയ്യിലാണെന്നുള്ളൊരു തത്വമുണ്ട്. മൂന്നാമത് അത് പറഞ്ഞതിന് ശേഷം നാലാമത് പറയുന്ന കാര്യം, ആ പെൻസിലിനെ സംബന്ധിച്ചിടത്തോളം ആ പെൻസിലിന് പൂർണ്ണമായിട്ടും അതിൻ്റെ പുറത്തുള്ള കാര്യത്തിന് ഒരു പ്രാധാന്യവുമില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് പെൻസിൽ അവസാനമായി നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നൊരു ചിന്ത എന്ന് പറയുന്നത്, അത് ഒരു അടയാളം അവശേഷിപ്പിച്ചാണ് അതിൻ്റെ തീർന്നില്ലാതാവൽ ഉണ്ടാകുന്നത്. ഒരു പെൻസിൽ തീർന്നില്ലാതാവും.
പെൻസിൽ ഇല്ലാതാകുന്നെങ്കിലും പെൻസിൽ ഒരു അടയാളം ബാക്കി വെക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ജീവിതം ഈ ഭൂമിയിൽ ഒരു പെൻസിലിനെ പോലെ തീർന്നില്ലാതാകുമ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അവശേഷിപ്പിക്കണം, അടയാളപ്പെടുത്തണം എന്നുള്ളൊരു ചിന്ത കൂടി ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ പുസ്തകം ചെറിയ ചില ചിന്തകളൊക്കെ നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ച് വലിയൊരു ലോകത്തെയാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ തോട്ട്സും റിഫ്ലക്ഷൻസും ഒക്കെയാണ് ഇതിൻ്റെ അകത്തേക്ക് കടന്നു വരുന്നത്. ജീവിതവും മരണവും പ്രണയവും പരാജയവും ഒക്കെ കടന്നു വരുന്ന വിവിധ ജീവിത മുഹൂർത്തങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോകുന്നുണ്ട്. അതിൽ മാനുവൽ പ്രധാനിയും മാനുവൽ അനിവാര്യനുമാണ് എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. വളരെ രസകരമായൊരു കഥയാണ്. മാനുവൽ ഭയങ്കരമായി ജോലി തിരക്കുള്ളൊരു മനുഷ്യനാണ്. എപ്പോൾ നോക്കിയാലും മാനുവലിന് ജോലി ചെയ്യാനേ നേരമുള്ളൂ. മാനുവലിനെ സംബന്ധിച്ചിടത്തോളം വെറുതെ ഇരിക്കൽ അപരാധമാണെന്നാണ് മാനുവൽ കരുതുന്നത്. വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് താനെന്തോ അപരാധം ചെയ്യുന്നതാണ്. വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് വലിയൊരു തെറ്റാണ്. താൻ നാട്ടിൽ പരിചിതനായിരിക്കണം, താൻ അപരിചിതനായിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു അപരാധമാണ്. താൻ ഒരു സ്ട്രേഞ്ചർ ആവുക എന്നത് അദ്ദേഹം ഭീതിയോടുകൂടി നോക്കിക്കാണുന്ന കാര്യമാണ്. നാട്ടിലെല്ലാവരും അറിയുന്ന ഒരാളായി മാറിയില്ല എങ്കിൽ തൻ്റെ ജീവിതത്തിന് യാതൊരു അർത്ഥമില്ല എന്ന്, താൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നില്ല എങ്കിൽ താൻ നിരുത്തരവാദപരമായി ഈ സമൂഹത്തോട് പെരുമാറുന്നു എന്നൊക്കെ കരുതുന്ന, എന്തെങ്കിലും തുടർച്ചയായി ചെയ്യുന്നു എന്ന് പറയുന്ന വളരെ വർക്കഹോളിക്കായ ഒരു മനുഷ്യനാണ് മാനുവൽ. മാനുവൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ മാനുവൽ ഒട്ടും സന്തോഷവാനല്ല. ആ സമയത്ത് മാനുവലിൻ്റെ അടുത്തേക്ക് ഒരു ഏഞ്ചൽ വന്നിട്ട് പറയുന്നുണ്ട് മാനുവലിനോട്, ഒരു കഥ പോലെ പറയുകയാണ്, മാനുവൽ നിനക്ക് വെറുതെ ഇരുന്നു കൂടെ 15 മിനിറ്റെങ്കിലും? അപ്പോൾ മാനുവൽ പറയുന്നു, ഇല്ലില്ലില്ല, എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഞാൻ വെറുതെ ഇരുന്നാൽ 15 മിനിറ്റെങ്കിലും ഞാൻ വെറുതെ ഇരുന്നാൽ ഞാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന പോലെയാവും. മാനുവൽ, നിങ്ങൾക്ക് 15 മിനിറ്റ് വെറുതെ ഇരിക്കാനാവില്ലേ? ഇല്ല, എനിക്ക് വെറുതെ ഇരിക്കാനാവില്ല. അപ്പോൾ മാലാഖ മാനുവലിനോട് പറയുന്നു, നിനക്ക് വെറുതെ ഇരിക്കാനാവില്ല എന്നല്ല, നിനക്ക് മാനുവൽ വെറുതെ ഇരിക്കാനാവും, പക്ഷേ നിനക്കതിനുള്ള ധൈര്യമില്ല. നീ അതിന് ധൈര്യപ്പെടുന്നില്ല, നീ വെറുതെ ഇരിക്കാൻ ധൈര്യപ്പെടുന്നില്ല. വെറുതെ ഇരിക്കുക എന്ന് പറയുന്ന അപരാധമാണെന്ന് നീ കരുതുന്നു. ഒരു നിമിഷമെങ്കിലും അകവും പുറവും കാണാൻ നിങ്ങൾക്ക് വെറുതെ ഇരുന്നൊറ്റയ്ക്ക് നിങ്ങളോട് തന്നെ സംസാരിക്കാൻ പറ്റുന്നുണ്ടോ എന്നതാണ് പ്രധാനിയും മാനുവൽ അനിവാര്യനുമാണെന്ന ഒരു കഥയിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നത്. താൻ അനിവാര്യനല്ലെന്നും താൻ പ്രധാനിയല്ലെന്നും തിരിച്ചറിയുന്ന നിമിഷത്തെക്കുറിച്ച് മാനുവലിനെ പോലെ തന്നെ നമ്മളെയും ചിന്തിപ്പിക്കുന്ന വലിയ ചില തത്വങ്ങളെയാണ് നമ്മുടെ മുമ്പിലേക്ക് ഈ പുസ്തകം അവതരിപ്പിക്കുന്നത്. അത്തരത്തിൽ ഒരുപാട് ജീവിതത്തെ ശരിയായ രീതിയിൽ തിരിച്ചറിയാനായിട്ടും അങ്ങനെ ചെറിയ യാഥാർത്ഥ്യങ്ങളിലൂടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നേരിട്ട് ജീവിതത്തെ മുന്നിലോട്ട് കൊണ്ടുപോകാനൊക്കെ ഒരുപാട് നമ്മളെ സഹായിക്കുന്ന ഒരു പുസ്തകം എന്ന നിലക്കാണ് ഈ പുസ്തകത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെയൊക്കെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട, നമ്മൾ കയ്യിൽ വെക്കേണ്ട, ഒരു തവണ വായിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഒരു തവണ വായിച്ചാൽ നിങ്ങൾക്ക് അത് മാറ്റിവെച്ച് മറ്റൊരു തവണ കൂടി വായിക്കേണ്ടി വരും ഈ പുസ്തകം എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു പുസ്തകം നിങ്ങൾക്കൊരു ജീവിതമാണെങ്കിൽ ഈ പുസ്തകം നിങ്ങൾക്ക് 100 ജീവിതങ്ങൾ 100 തവണ വായിക്കുമ്പോൾ, ഓരോ തവണ വായിക്കുമ്പോഴും പുതിയ ചില തലങ്ങളിലേക്ക് 67ഓളം ഭാഷകളിലേക്ക്, ഒറിജിനൽ പോർച്ചുഗീസിൽ എഴുതിയ ഈ പുസ്തകം 67ഓളം ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇന്നും ഈ പുസ്തകം കണ്ടുകിട്ടുന്നവൻ കയ്യിൽ നിന്ന് നിലത്ത് വെക്കാറില്ല എന്ന യാഥാർത്ഥ്യവും നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പുസ്തകം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ് ഏറെ സ്നേഹത്തോടുകൂടി. ഈ പുസ്തകം നിങ്ങളുടെ മുന്നിൽ എത്തുമ്പോൾ, നിങ്ങൾ ഇത് വായിക്കുമ്പോൾ, ഞാൻ ഈ പുസ്തകം വായിക്കുന്ന സമയത്ത് ആ പുസ്തകത്തിൽ ഒരുപാട് അടിവരകൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ പുസ്തകത്തിൽ നിറയെ അടിവരകളാണ്. ഈ അടിവരകൾ നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ആരെയെങ്കിലും കയ്യിൽ ഈ പുസ്തകം എത്തുമ്പോൾ എന്നെപ്പോലെ ഒരാൾ ഇവിടെ ജീവിച്ചിരുന്നെന്നും ഈ പുസ്തകങ്ങൾക്ക് ഒരുപാട് അടിവര ഇട്ടിരുന്നു എന്നും മനസ്സിലാക്കും. അതുപോലെ നിങ്ങൾ ഈ പുസ്തകം വായിക്കണം. വായിച്ചാൽ മാത്രം പോരാ, ആ പുസ്തകം വായിച്ച് ആ വായിക്കുന്ന ഓരോ സ്ഥലത്തും നിങ്ങളെ സ്പർശിക്കുന്ന വാചകങ്ങൾ അടിവരയിട്ട് വായിച്ച് ആ പുസ്തകം നിങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കാലങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം പുസ്തകം അമരത്വത്തോടിരിക്കുകയും നിങ്ങൾ മൃതപ്രായമായി ഇല്ലാതായി തീരുമ്പോഴും നിങ്ങൾ വരച്ച വരകളും ആ പുസ്തകത്തിൽ നിങ്ങളെ ദ്യോതിപ്പിച്ച ചിന്തകളും നിലനിൽക്കുകയും ചെയ്യും. കാലങ്ങൾക്ക് ശേഷം ഏതെങ്കിലും വായനശാലയുടെ മൂലയിൽ നിന്ന് ആ പുസ്തകം മറ്റൊരാളെടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾ വരച്ച വരകൾ ഉറപ്പായിട്ടും ഈ പുസ്തകത്തിൽ കാണും. അതുകൊണ്ട് തന്നെ പുഴ ഒഴുകുന്നത് പോലെ, ലൈക്ക് ദ ഫ്ലോയിങ് റിവർ, എങ്ങനെയാണ് പുഴ ഒഴുകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പുഴ മെൻ മേ കം മെൻ മേ ഗോ, ഐ ഗോ ഓൺ ഫോർ എവർ എന്നാണ് പുഴ പറയുന്നത്. ആളുകൾ വരും, ആളുകൾ പോകും, പക്ഷേ ഞാൻ ഒഴുകിക്കൊണ്ടേ ഇരിക്കും. അങ്ങനെയാണ് പുഴ. പുഴയ്ക്ക് ഇരുവശത്തും ചെടികൾ വളരാറുണ്ട്. ആ വളരുന്ന ചെടികളെല്ലാം നശിഞ്ഞു പോകാറുണ്ട്. ഈ വരുന്ന നശിഞ്ഞു പോകുന്ന, വളരുന്ന, പൂക്കുന്ന ചെടികളെക്കുറിച്ച് പുഴ ചിന്തിക്കാറില്ല. പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കും. പുഴയുടെ തീരത്ത് വളരുന്ന ചെടികൾ വളരും, വലുതാവും, പൂടും, തളിർക്കും, ഇല്ലാതാകും.
മരങ്ങളാണെങ്കിലും മറിഞ്ഞു വീഴും, കടപുഴകും, പക്ഷേ പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഈ ഒഴുകുന്ന പുഴ പോലെയാണ് ജീവിതമെന്ന് പറയുന്നത്. നമ്മൾ ജീവിതത്തിൻ്റെ ഇരുകരകളിലും ചെറുതായി മുളച്ചു പൊങ്ങിയ ചെറിയ മരങ്ങളെ പോലെയാണ്. അത് വളർന്ന് വലുതായി പരിലസിച്ച് പൂവിട്ട് കായ്ച്ച് ഇല്ലാതാകുമ്പോഴും പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കും. അത് തന്നെയാണ് ലൈക്ക് ദ ഫ്ലോയിങ് റിവർ എന്ന് പറയുന്നത്. ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും തുടക്കത്തിൽ അതിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്, ഒഴുകുന്ന പുഴ പോലെ രാത്രിയിൽ നിശബ്ദമായിരിക്കുക, ഇരുളിനെ ഭയപ്പെടരുത്. ആകാശത്ത് നക്ഷത്രങ്ങളുണ്ടെങ്കിൽ അവയെ തിരികെ പ്രതിഫലിപ്പിക്കുക. ആകാശത്ത് മേഘങ്ങളുണ്ടെങ്കിൽ ഓർക്കുക, മേഘങ്ങൾ പുഴ പോലെ ജലമാണ്. നിങ്ങളുടെ തന്നെ പ്രശാന്തതയുടെ ആഴങ്ങളിൽ അതുകൊണ്ട് അവയെയും ആഹ്ലാദത്തോടെ പ്രതിഫലിപ്പിക്കുക. മാനുവൽ ബെൻഡേരയുടെ വാചകങ്ങളോടുകൂടിയാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. അതുപോലെ നിങ്ങളും ഒഴുകുന്ന പുഴ പോലെ രാത്രിയിൽ നിശബ്ദമായിരിക്കുക. ഏവർക്കും നന്ദി.